ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മള് ചൈതന്യ മഹാപ്രഭുവിന്റെ കുറിച്ച് ഏതുവരെ എത്തി വായിച്ചിട്ടുണ്ടായിരുന്നത്? പേജ് 45. പേജ് 46 ആണ്. 46 അല്ലേ? 46. അതെ. ലാസ്റ്റ് പാരഗ്രാഫോട്ടാണ് വായിക്കേണ്ടത്. അതെ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കുറച്ചു കാലങ്ങൾക്ക് ശേഷം തന്റെ പര്യടനം വീണ്ടും ആരംഭിച്ച മഹാപ്രഭു ഉത്തരേന്ത്യയിലെ വൃന്ദാവനവും സമീപ പ്രദേശങ്ങളും സന്ദർശിക്കാൻ നിശ്ചയിച്ചു. മധ്യഭാരതത്തിലെ ചാരീഖണ്ഡ വനത്തിലൂടെ സഞ്ചരിക്കുന്ന അവസരത്തിൽ അവിടെയുള്ള എല്ലാ വന്യമൃഗങ്ങളും അദ്ദേഹത്തിന്റെ സങ്കീർത്തന പ്രസ്ഥാനത്തിൽ ഭാഗവാക്കുകളായി. വന്യമൃഗങ്ങളായ കടുവ, ആന, കരടി, മാൻ തുടങ്ങിയവയെല്ലാം സ്വാഭാവിക വൈര്യം മറന്ന് ഒരുമിച്ച് മഹാപ്രഭുവിനെ അനുഗമിച്ചു. അദ്ദേഹമാകട്ടെ അവരോടൊപ്പം സങ്കീർത്തനത്തിൽ ഏർപ്പെട്ടു. അപ്പോ ഇവിടെ എന്താ പറയണത്? അതിശയിക്കുന്ന കാര്യമാണ് അല്ലെ? ചാരീഖണ്ഡിലെ വനത്തിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് അവിടെയുള്ള വന്യമൃഗങ്ങളടക്കം സങ്കീർത്തന പ്രസ്ഥാനത്തിന്റെ ഭാഗവാക്കുകളായി എന്ന് പറയുന്നത്. അദ്ദേഹത്തോടൊപ്പം വന്യമൃഗങ്ങളായ കടുവ, ആന, കരടി, മാൻ ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള വൈര്യം മറന്ന് മഹാപ്രഭുവിനെ അനുഗമിച്ചു. അദ്ദേഹമാകട്ടെ അവരോടൊപ്പം സങ്കീർത്തനത്തിൽ ഏർപ്പെട്ടു. സങ്കീർത്തനം എന്ന് വെച്ചാൽ നമുക്കറിയാം, ഒന്നിച്ചു ചേർന്നുള്ള തിരുനാമ ജപവും തിരുനാമ ഗുണവർണ്ണനയും. സങ്കീർത്തന പ്രസ്ഥാനം പ്രചാരണത്തിലൂടെ ഹിംസ മൃഗങ്ങൾക്കു പോലും സമാധാനത്തോടെയും സഹവർത്തിത്തോടെയും വർത്തിക്കാൻ സാധിക്കുമെങ്കിൽ സംസ്കാര സമ്പന്നരെന്ന് കരുതപ്പെടുന്ന മനുഷ്യരുടെ കാര്യം പറയേണ്ടതില്ലെന്ന് മഹാപ്രഭു ഈ സംഭവത്തിലൂടെ സ്ഥാപിച്ചു. അപ്പോ ഈ സങ്കീർത്തന പ്രസ്ഥാനം ഹിംസ മൃഗങ്ങൾക്ക് പോലും സമാധാനത്തോടെ വർത്തിക്കാൻ സാധിക്കുന്നെങ്കിൽ ഇപ്പൊ മനുഷ്യര് അവരെക്കാളും ഉയർന്ന അവബോധത്തിലുള്ളവരാണ്. ആ മനുഷ്യരുടെ കാര്യം പറയേണ്ടതില്ല എന്നുള്ളത് മഹാപ്രഭു ഈ ഒരു സന്ദർഭത്തിലൂടെ നമുക്ക് സ്ഥാപിച്ചു തന്നു. ഈ ലോകത്തിലെ ഒരു മനുഷ്യനും സങ്കീർത്തന പ്രസ്ഥാനത്തിൽ ഭാഗമാകുന്നത് തിരസ്കരിക്കുകയില്ല. മഹാപ്രഭുവിന്റെ സങ്കീർത്തന പ്രസ്ഥാനത്തിലാകട്ടെ ജാതി മതവർഗ നിറത്തിന്റെ പരിമിതികളും ഇല്ല. സങ്കീർത്തന പ്രസ്ഥാനത്തിൽ അദ്ദേഹം ഹിംസമൃഗങ്ങളെ പോലും അനുവദിച്ചെന്നത് അദ്ദേഹത്തിന്റെ മഹത്തായ ദൗത്യത്തെ കുറിച്ചുള്ള പ്രത്യക്ഷ പ്രമാണം തന്നെയാകുന്നു. വൃന്ദാവനത്തിൽ നിന്നുള്ള മടക്കയാത്രയിൽ ആദ്യം
പ്രയാഗിലെത്തിയ മഹാപ്രഭു അവിടെ വെച്ച് രൂപഗോസ്വാമിയെയും അദ്ദേഹത്തിന്റെ ഇളയ സഹോദരനായ അനുപമനെയും കണ്ടുമുട്ടി. അനന്തരം മഹാപ്രഭു ബനാറസിലെത്തി. 2 മാസത്തോളം ശ്രീ സനാതന ഗോസ്വാമിക്ക് അദ്ദേഹം അതീന്ദ്രിയ ജ്ഞാനത്തെ കുറിച്ച് ഉപദേശം നൽകി. സനാതന ഗോസ്വാമിക്ക് നൽകിയ ഉപദേശങ്ങൾ അതിവിപുലമാകിയാൽ ഇവിടെ പൂർണ്ണമായും ഉൾക്കൊള്ളിക്കുക സാധ്യമല്ല. പ്രധാന ആശയങ്ങൾ ചുവടെ കൊടുത്തിരിക്കുന്നു. അപ്പൊ വൃന്ദാവനത്തിൽ നിന്ന് മടക്ക യാത്രയിൽ ആദ്യം എവിടേക്ക് പോയത്? പ്രയാഗില്. പ്രയാഗ് എന്ന് വെച്ചാൽ എന്താണ്? ത്രിവേണി സംഗമത്തിന്റെ സ്ഥലമാണ് അല്ലെ. ആ പ്രയാഗില്, അലഹാബാദിലുള്ള പ്രയാഗില് അവിടെ വെച്ച് രൂപഗോസ്വാമിയെയും അദ്ദേഹത്തിന്റെ സഹോദരനായിട്ടുള്ള അനുപമനെയും കണ്ടു. അതിനുശേഷം പിന്നെ സനാതന ഗോസ്വാമിക്ക് അതീന്ദ്രിയ ജ്ഞാനത്തെ കുറിച്ചുള്ള ഉപദേശം നൽകി. അത് കുറെ ഉണ്ട്, അതിവിപുലമായതായത് കൊണ്ട് തന്നെ ഇവിടെ ഉൾക്കൊള്ളിക്കാൻ പ്രയാസമാണ്. അതിന്റെ പ്രധാന ആശയങ്ങൾ ചുവടെ കൊടുത്തിരിക്കുന്നു. നോക്കാം. നവാബ് ഹുസൈൻ ഷായുടെ കീഴിലുള്ള ബംഗാൾ ഗവൺമെന്റിൽ മന്ത്രിസഭ അംഗമായിരുന്നു സനാതന ഗോസ്വാമി. മുൻകാലത്ത് സാഗര മല്ലിക് എന്ന് അറിയപ്പെട്ടിരുന്നു. മഹാപ്രഭുവിന്റെ സങ്കീർത്തന പ്രസ്ഥാനത്തിൽ ചേരാൻ ആഗ്രഹിച്ചതിനാൽ സേവനത്തിൽ നിന്നും വിരമിച്ചു. വൃന്ദാവനത്തിൽ നിന്നും മടങ്ങുന്ന വഴി വാരണാസിയിലെത്തിയ മഹാപ്രഭു സഹായിയായ മഹാരാഷ്ട്ര ബ്രാഹ്മണനോടൊപ്പം ശ്രീ തപന മിശ്രയുടെയും ചന്ദ്രശേഖരുടെയും അതിഥിയായി. മായാവാദ സമ്പ്രദായത്തിലെ മഹാസന്യാസിയായ ശ്രീപാദ പ്രകാശാനന്ദ സരസ്വതിയായിരുന്നു ആ സമയത്ത് വാരണാസിയിലെ പ്രമാണി. മഹാപ്രഭു വാരണാസിയിൽ വസിച്ചിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ സമൂഹ സങ്കീർത്തന പ്രസ്ഥാനത്തിൽ സാമാന്യ ജനങ്ങൾ കൂടുതൽ ആകൃഷ്ടരായി. മഹാപ്രഭു സന്ദർശിച്ച സ്ഥലത്തൊക്കെ, പ്രത്യേകിച്ച് വിശ്വനാഥ ക്ഷേത്രത്തിൽ ആയിരക്കണക്കിന് തീർത്ഥാടകർ അദ്ദേഹത്തെ അനുഗമിക്കുകയായിരുന്നു. ഇവരിൽ ചിലർ മഹാപ്രഭുവിന്റെ ശാരീരിക സവിശേഷതകളാലും മറ്റു ചിലർ ഭഗവത് മഹാത്മ്യങ്ങൾ പ്രകീർത്തിക്കുന്ന അദ്ദേഹത്തിന്റെ ശ്രവണാമൃതമായ സുന്ദര ഗാനത്താലും ആകൃഷ്ടരായി. അപ്പൊ ഇവിടെ നവാബ് ഹുസൈന്റെ കീഴില് ബംഗാൾ ഗവൺമെന്റിൽ മന്ത്രിസഭാംഗമായിരുന്ന സനാതന ഗോസ്വാമി, അദ്ദേഹത്തിന്റെ പേര് എന്തെന്ന് ആക്കേണ്ടി വന്നു? സാഗര മല്ലിക് എന്ന് ആക്കേണ്ടി വന്നു. കാരണം ബ്രാഹ്മണനായിരുന്നു. പക്ഷെ എന്താണ്, ഈ നവാബ് ഹുസൈൻ ഷായുടെ കീഴില് ഗവൺമെന്റിൽ വന്നപ്പോ എന്താ കണ്ടുന്നോടെ ആ സമയത്ത് എന്താണ്, മുഹമ്മദീയ ഭരണമാണല്ലോ. അപ്പൊ അങ്ങനെ പേര് സാഗര മല്ലിക് എന്ന് മാറ്റി സങ്കീർത്തന പ്രസ്ഥാനത്തില് ചേരാനായിട്ട് തീരുമാനിച്ചു. അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്തു? അവിടെ നിന്ന് സേവനം വേണ്ടാന്ന് വെച്ചു. അങ്ങനെ പിന്നെന്താ പറയണത്? മഹാപ്രഭു സഹായിയായ മഹാരാഷ്ട്ര ബ്രാഹ്മണനോടൊപ്പം തപന മിശ്രയുടെയും ചന്ദ്രശേഖരുടെയും അതിഥിയായി. പിന്നെ പ്രകാശാനന്ദ സരസ്വതിയെ കണ്ടുമുട്ടി. അദ്ദേഹത്തിന്റെ ആ സമയത്ത് എന്താ പറഞ്ഞത്? മഹാപ്രഭു വാരണാസിയിൽ താമസിച്ചിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ സമൂഹ സങ്കീർത്തന പ്രസ്ഥാനത്തിൽ സാമാന്യ ജനങ്ങളെല്ലാം കൂടുതൽ ആകൃഷ്ടരായി. അപ്പോ മഹാപ്രഭു സന്ദർശിച്ച സ്ഥലത്തൊക്കെ, പ്രത്യേകിച്ച് വിശ്വനാഥ ക്ഷേത്രത്തിൽ ആയിരക്കണക്കിന് തീർത്ഥാടകർ അദ്ദേഹത്തെ, ഈ സങ്കീർത്തന പ്രസ്ഥാനത്തിൽ അദ്ദേഹത്തെ അനുഗമിക്കാറുണ്ടായിരുന്നു. ഇവരിൽ ചിലർ മഹാപ്രഭുവിന്റെ ശാരീരിക സവിശേഷതകളാലും മറ്റു ചിലർ ഭഗവാന്റെ മഹാത്മ്യങ്ങൾ പ്രകീർത്തിക്കുന്നതിലും ആ ശ്രവണാമൃതമായ സുന്ദര ഗാനങ്ങളിലുമെല്ലാം പലരും പല രീതിയില് ചൈതന്യ മഹാപ്രഭുവിനോട് ആകൃഷ്ടരായി. മായാവാദി സന്യാസിമാർ തങ്ങളെ സ്വയം നാരായണനായാണ് വിശേഷിപ്പിക്കുക. വാരണാസിയിൽ നിന്നും ധാരാളം മായാവാദി സന്യാസിമാർ നിറഞ്ഞ് വാരണാസിയിൽ ഇന്നും ധാരാളം മായാവാദി സന്യാസിമാർ നിറഞ്ഞു കവിയുന്നു. മഹാപ്രഭുവിന്റെ സങ്കീർത്തന പ്രസ്ഥാനത്തിൽ അദ്ദേഹത്തെ ദർശിച്ച ചിലർ മഹാപ്രഭു സ്വയം നാരായണൻ തന്നെയാണെന്ന് നിരൂപിച്ചു. ഈ വാർത്ത സന്യാസി ശ്രേഷ്ഠനായ പ്രകാശാനന്ദയുടെ ശിബിരത്തിലും എത്തി. അപ്പൊ മായാവാദി സന്യാസിമാര് എന്താണ് എപ്പോഴും ചിന്തിക്കുന്നത്? അവര് സ്വയം നാരായണനാണെന്നാണ്, ഭഗവാനാണെന്നാണ് അവർ സ്വയം വിശേഷിപ്പിക്കുന്നത്. ഇപ്പോഴും മായാവാദി സന്യാസികള് വാരണാസിയില് ഉണ്ട്. അപ്പൊ മഹാപ്രഭുവിന്റെ പ്രസ്ഥാനത്തില്, സങ്കീർത്തന പ്രസ്ഥാനത്തിൽ അദ്ദേഹത്തെ ദർശിച്ച ചിലർ എന്താണ്, മഹാപ്രഭു സ്വയം നാരായണൻ തന്നെയാണെന്ന് നിരൂപിച്ചു. ഈ വാർത്ത എവിടെയും എത്തി? പ്രകാശാനന്ദ സന്യാസിയുടെ അടുത്തും എത്തി. ഭാരതത്തിൽ മായാവാദ സമ്പ്രദായവും ഭാഗവത സമ്പ്രദായവും തമ്മിൽ സദാ ഒരു പ്രത്യേക ആധ്യാത്മിക സ്പർദ്ധ നിലനിന്നിരുന്നു. മഹാപ്രഭു ഒരു വൈഷ്ണവ സന്യാസിയാണെന്ന് പ്രകാശാനന്ദ സരസ്വതിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വാർത്ത തന്നെ അറിയിച്ചവരുടെ മുന്നിൽ പ്രകാശാനന്ദ സരസ്വതി മഹാപ്രഭുവിന്റെ മഹത്വത്തെ ലഘൂകരിച്ച് അവതരിപ്പിച്ചു. സങ്കീർത്തന പ്രസ്ഥാനം വെറും ഒരു മതവികാരം മാത്രമാണെന്ന അഭിപ്രായം ഉണ്ടായിരുന്നതിനാൽ മഹാപ്രഭുവിന്റെ സങ്കീർത്തന പ്രസ്ഥാന പ്രചാരത്തെ അദ്ദേഹം ആക്ഷേപിച്ചു. വേദാന്തത്തിന്റെ അതിഗംഭീര വക്താവായതിനാൽ അദ്ദേഹം തന്റെ അനുയായികളോട് സങ്കീർത്തന പ്രസ്ഥാനത്തിൽ ആസക്തരാകാതെ വേദാന്ത പഠനത്തിൽ ശ്രദ്ധ ചെലുത്താൻ ഉപദേശിച്ചു.
അപ്പൊ ഇദ്ദേഹത്തിന് എന്താണ് മായാവാദ സന്യാസിയാണ്. അപ്പൊ വൈഷ്ണവ സന്യാസികളോട് വല്ല താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ പ്രകാശാനന്ദ സരസ്വതിക്ക് എന്താണ് അദ്ദേഹത്തിന് അറിയാം ചൈതന്യ മഹാപ്രഭു മായാവാദ വൈഷ്ണവ സന്യാസിയാണെന്നുള്ളത്. അപ്പൊ അദ്ദേഹം മഹാപ്രഭുവിന്റെ മഹത്വത്തെ ലഘൂകരിച്ചിട്ടാണ് പറഞ്ഞത്, അപ്പൊ അവതരിപ്പിച്ചത്. അപ്പോ അത് എന്താണ് സങ്കീർത്തന പ്രസ്ഥാനം എന്ന് പറയുന്നത് ഒരു വെറും മതത്തിന്റെ വികാരം മാത്രമാണ്. അതുകൊണ്ട് എന്താണ് പറഞ്ഞത്, അതിനെ നമ്മൾ പിന്തുടരാതെ അതിൽ ആസക്തരാകാതെ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു, വേദാന്ത പഠനത്തിൽ ശ്രദ്ധ ചെലുത്താനാണ് ഇദ്ദേഹം എല്ലാവരെയും ഉപദേശിച്ചത്. മഹാപ്രഭുവിന്റെ ഭക്തനായി തീർന്ന ഒരു ബ്രാഹ്മണൻ പ്രകാശാനന്ദയുടെ വിമർശനം സഹിക്കാൻ കഴിയാതെ മഹാപ്രഭുവിന്റെ സമക്ഷം തന്റെ ദുഃഖം പ്രകടിപ്പിക്കാനായിട്ട് ചെന്നു. താൻ പ്രകാശാനന്ദയുടെ മുന്നിൽ മഹാപ്രഭുവിന്റെ നാമം ഉച്ചരിച്ചപ്പോൾ പ്രകാശാനന്ദ മഹാപ്രഭുവിനെ ശക്തമായി വിമർശിച്ചുവെന്നിരിക്കലും അദ്ദേഹം ചൈതന്യ എന്ന് പലതവണ ഉച്ചരിക്കുന്നത് താൻ ശ്രദ്ധിച്ചുവെന്നും ബ്രാഹ്മണൻ അറിയിച്ചു. എന്നാൽ ഒരിക്കൽ പോലും കൃഷ്ണ എന്ന അദ്ദേഹത്തിനെ ജപിക്കാൻ കഴിയാതിരുന്നത് തന്നെ അത്ഭുതപ്പെടുത്തുന്നുവെന്ന് ബ്രാഹ്മണൻ മഹാപ്രഭുവിനെ അറിയിച്ചു. അപ്പോ മഹാപ്രഭുവിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ ഒരു ഭക്തനൊട്ടും സഹിക്കാൻ സാധിക്കാതെ അദ്ദേഹം എന്ത് ചെയ്തു, ഒരു ബ്രാഹ്മണൻ മഹാപ്രഭുവിന്റെ സമക്ഷം ചെന്ന് തന്റെ ദുഃഖം പ്രകടിപ്പിച്ചു. എന്നിട്ട് എന്താ പറഞ്ഞത്, അദ്ദേഹം ഒരു കാര്യം ശ്രദ്ധിച്ചിരുന്നു, മഹാപ്രഭുവിനെ എത്ര ശക്തമായിട്ട് വിമർശിച്ചിരുന്നെങ്കിലും ചൈതന്യ എന്ന് പലതവണ ഉച്ചരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഒരു പ്രാവശ്യം പോലും കൃഷ്ണ എന്ന നാമം ഉച്ചരിക്കാതിരുന്നത് അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തിയെന്ന് പറഞ്ഞു. കൃഷ്ണന്റെ നാമം ഉരുവിടാൻ മായാവാദികൾക്ക് സാധിക്കാത്തത് എന്തുകൊണ്ടെന്ന് മഹാപ്രഭു പുഞ്ചിരി തൂക്കിക്കൊണ്ട് ഭക്തനായ ബ്രാഹ്മണന് വിശദീകമാക്കി. അപ്പോ എന്തുകൊണ്ടാണ് മായാവാദികൾക്ക് കൃഷ്ണൻ എന്ന് ഉച്ചരിക്കാൻ സാധിക്കാത്തത് എന്ന് മഹാപ്രഭു ആ ബ്രാഹ്മണന് വിശദമാക്കി കൊടുത്തു. മായാവാദികൾ സദാ ബ്രഹ്മം, ആത്മ, ചൈതന്യം തുടങ്ങിയവയെല്ലാം ഉച്ചരിക്കുമെങ്കിലും അവർ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ ആകയാൽ അവർക്ക് കൃഷ്ണനാമം ജപിക്കാൻ സാധ്യമല്ല. എന്തുകൊണ്ടാണ് അവർക്ക്? മായാവാദികൾ എങ്ങനെയാണ് ബ്രഹ്മം അല്ലെങ്കിൽ ആത്മ അല്ലെങ്കിൽ ചൈതന്യ ഈ വാക്കുകൾ ഉച്ചരിക്കുമെങ്കിലും അവർ എന്താണ് ഭഗവാൻ കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ അപരാധികളാണ്. അതുകൊണ്ട് തന്നെ അപരാധികളായതുകൊണ്ട് തന്നെ ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല എന്ന് പറയാണ്. കാരണം നമുക്കറിയാലോ, നമ്മൾ പറഞ്ഞു ഭഗവാന്റെ നാമം ജപിക്കാതിരുന്നാൽ ബ്രഹ്മത്തെ ആരാധിക്കുന്നതിനേക്കാളും താഴ്ന്ന ലെവലിലേക്ക് പോകുന്നവരാണ് എന്ത് പറയുന്നത്, അതായത് ദേവന്മാരെ ആരാധിക്കുന്നതിനേക്കാളും നമ്മൾ താഴ്ന്ന ലെവലിലേക്ക് പോകും. എങ്ങനെ? ബ്രഹ്മത്തെ ആരാധിക്കുന്നത്. കൂടുതൽ ഇരുട്ടിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യണമെന്ന് പറഞ്ഞു. കാരണം ഒരിക്കലും നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷെ ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാലോ വീണ്ടും നമുക്കൊരു ചാൻസ് ഉണ്ട്. എങ്ങനെ? നമുക്ക് ഭഗവാനെ ആരാധിക്കാനായിട്ട്. പക്ഷെ നമ്മൾ ഭഗവാന്റെ ബ്രഹ്മത്തെ ആരാധിക്കുകയാണെങ്കിൽ നമ്മൾ വീണ്ടും ഇരുട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പറയാൻ എന്താണ്, അപ്പൊ ഭഗവാന്റെ മുന്നിൽ എന്താണ്, അത് അപരാധമാണ്. കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ അപരാധികളായതുകൊണ്ട് കൃഷ്ണന്റെ നാമം ജപിക്കാനായിട്ട് അവർക്ക് സാധിക്കില്ല. കൃഷ്ണ എന്ന നാമവും പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനും അഭിന്നരാണ്. ഭഗവാന്റെ നാമവും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. നിരപേക്ഷ തലത്തിൽ സർവ്വതും അതീന്ദ്രിയ പരമാനന്ദമാകയാൽ അവിടെ നാമം, രൂപം, നിരപേക്ഷ സ്വരൂപം ഇവയെല്ലാം തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ശരീരവും ആത്മാവും തമ്മിൽ അന്തരമില്ല. ഭഗവാന്റെ ശരീരവും ആത്മാവും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. ഭഗവാന്റെ നാമവും രൂപവും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. പിന്നെന്താണ് പറഞ്ഞത്, അതുകൊണ്ട് തന്നെ എപ്പോഴും തങ്ങളുടെ ബാഹ്യദേഹത്തിൽ നിന്നും ഭിന്നരായ ജീവജാലങ്ങളിൽ നിന്നും ഭഗവാൻ വ്യത്യസ്തരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ ജീവജാലങ്ങളിൽ നിന്നും തങ്ങളുടെ ബാഹ്യദേഹത്തിൽ നിന്നും എല്ലാം ആര് വ്യത്യസ്തനാണ്? ഭഗവാൻ വ്യത്യസ്തനാണ്. പരമ ദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ അതീന്ദ്രിയ സ്ഥിതി കാരണം അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ തിരുനാമം, യശസ് തുടങ്ങിയവയെ കുറിച്ചുമെല്ലാം യഥാർത്ഥത്തിൽ ഗ്രഹിക്കുക സാമാന്യ ജനങ്ങൾക്ക് അത്യന്തം പ്രയാസമാണ്. ഭഗവാന്റെ അതീന്ദ്രിയ സ്ഥിതി, ഭഗവാൻ അതീന്ദ്രിയനാണ്. ഭഗവാന്റെ അതീന്ദ്രിയ സ്ഥിതി മീൻസ് എന്താണ് പറയുന്നത്, നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ കുറിച്ച് ഗ്രഹിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ നാമം, യശസ് തുടങ്ങിയവയെ കുറിച്ചെല്ലാം യഥാർത്ഥത്തിൽ ഗ്രഹിക്കുക സാമാന്യ ജനങ്ങൾക്ക് അത്യന്തം പ്രയാസമാണ്. ഭഗവാന്റെ നാമരൂപ ലീലകളും കീർത്തിയുമെല്ലാം ഒരേ അതീന്ദ്രിയ താതാത്മ്യങ്ങളാകയാൽ ഭൗതിക ഇന്ദ്രിയ കസർത്തുകളാൽ അവ മനസ്സിലാക്കുക സാധ്യമല്ല. അപ്പൊ ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകള്, കീർത്തി ഇതൊന്നും അതീന്ദ്രിയമായിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ടത് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നതല്ല.
ബ്രഹ്മസാക്ഷാത്കാരത്തിലോ അഥവാ ഈശ്വരനിൽ ലയിച്ചു ചേരുന്നതിലോ, അതായത് സായുജ്യ മുക്തി, 5 തരം മുക്തിയില് പറയുന്ന ആദ്യത്തെ മുക്തി, ബ്രഹ്മത്തിൽ ലയിക്കുന്ന ആ സായുജ്യ മുക്തി അനുഭവവേദ്യമാകുന്നതിലും ഉയർന്ന പരമാനന്ദത്തിന് ഉറവിടമാണ് ഭഗവത് ലീലകളുമായുള്ള അതീന്ദ്രിയ ബന്ധം. അപ്പൊ ബ്രഹ്മസാക്ഷാത്കാരത്തിലോ അഥവാ ഈശ്വരൻ ലയിച്ചു ചേരുന്നതിലോ അനുഭവവേദ്യമാകുന്നതിലും ഉയർന്ന പരമാനന്ദത്തിന്റെ ഉറവിടമാണ് എന്ത്? ഭഗവത് ലീലകളുമായുള്ള അതീന്ദ്രിയ ബന്ധം. അപ്പൊ ഭഗവാന്റെ ലീലകളെ കുറിച്ച് കേൾക്കുന്നതും ഭഗവാന്റെ ലീലകളെ കുറിച്ചും ഭഗവാന്റെ നാമം, രൂപം, ഗുണം ഇതിനെ കുറിച്ചൊക്കെ കേൾക്കുന്നത് എന്താണ് പറയണത്? സായുജ്യ മുക്തിയെക്കാളും ഉയർന്ന ഒരു ആനന്ദത്തിന്റെ ഉറവിടമാണെന്ന് പറയാണ് ഇവിടെ. ഇപ്രകാരം അല്ലായിരുന്നെങ്കിൽ ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ അതീന്ദ്രിയ പരമാനന്ദം ആസ്വദിക്കുന്നവർ ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളാൽ ആകൃഷ്ടരാകുമായിരുന്നില്ല. അപ്പൊ അങ്ങനെയല്ലെങ്കിൽ ഇപ്പൊ ബ്രഹ്മത്തില് സാക്ഷാത്കരിച്ചവര് അവർക്ക് എന്ത് സാധിക്കായിരുന്നില്ല? അതില് പരമാനന്ദം കിട്ടുമായിരുന്നെങ്കിൽ ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളിൽ അവരൊരിക്കലും ആകൃഷ്ടരാകുമായിരുന്നില്ല. അനന്തരം മഹാപ്രഭുവിന്റെ ഭക്തജനങ്ങൾ മഹാപ്രഭുവും പ്രകാശാനന്ദ സരസ്വതിയും ഉൾപ്പെടെയുള്ള എല്ലാ സന്യാസിമാരെയും ക്ഷണിച്ചുകൊണ്ട് ഒരു മഹായോഗം വിളിച്ചുകൂട്ടി. ഇരു പണ്ഡിതരും, അതായത് ചൈതന്യ മഹാപ്രഭുവും പ്രകാശാനന്ദ സരസ്വതിയും സങ്കീർത്തന പ്രസ്ഥാനത്തിന്റെ ആത്മീയ മൂല്യങ്ങളെ കുറിച്ച് സുദീർഘമായ പ്രഭാഷണം നടത്തി അതിന്റെ രത്ന ചുരുക്കം താഴെ കൊടുത്തിരിക്കുന്നു. അപ്പൊ മഹാപ്രഭുവിന്റെ ഭക്തജനങ്ങൾ എന്ത് ചെയ്തു? 2 സന്യാസിമാരെ വിളിച്ചു, മായാവാദ സന്യാസിയും വൈഷ്ണവ സന്യാസിയും, ചൈതന്യ മഹാപ്രഭുവിനെ, പ്രകാശാനന്ദ സരസ്വതിയെ. അതിനുശേഷം എന്താണ്? സങ്കീർത്തന പ്രസ്ഥാനത്തിന്റെ ആത്മീയമായ മൂല്യങ്ങളെ കുറിച്ച് സുദീർഘമായ ഒരു പ്രഭാഷണം അവിടെ നടത്തി. അതിനെ കുറിച്ചാണ് ഇനി പറയുന്നത്. വേദാന്ത സൂത്ര അധ്യയനത്തെക്കാൾ മഹാപ്രഭു സങ്കീർത്തന പ്രസ്ഥാനത്തിന് പ്രാധാന്യം നൽകാൻ കാരണം എന്താണെന്ന് മായാവാദി സന്യാസിമാരിൽ പ്രധാനിയായ പ്രകാശാനന്ദ സരസ്വതി ആരാഞ്ഞു. ഒരു സന്യാസിയുടെ കർത്തവ്യമാണ് വേദാന്ത സൂത്ര പഠനം എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സങ്കീർത്തന പ്രസ്ഥാനത്തിൽ ഏർപ്പെടാൻ മഹാപ്രഭുവിനെ പ്രേരിപ്പിച്ച ഘടകം എന്താണെന്നും അന്വേഷിച്ചു. അപ്പൊ മഹാപ്രഭുവിനെ ചോദിക്കാറില്ല, മഹാപ്രഭുവിനോട് ചോദിക്കാണ് എന്തുകൊണ്ടാണ് മഹാപ്രഭു വേദാന്ത സൂത്രം അധ്യയനത്തെക്കാൾ സങ്കീർത്തന പ്രസ്ഥാനത്തിന് പ്രാധാന്യം നൽകിയത്. പിന്നെന്താ ചോദിച്ചത്? പിന്നെ പറഞ്ഞു സങ്കീർത്തന പ്രസ്ഥാനമല്ല, വേദാന്ത സൂത്ര പഠനം ആരുടെ കർത്തവ്യമാണ്? സന്യാസിമാരുടെ കർത്തവ്യമാണ്. പിന്നെ സങ്കീർത്തന പ്രസ്ഥാനത്തിൽ ഏർപ്പെടാൻ മഹാപ്രഭുവിനെ പ്രേരിപ്പിച്ച ഘടകം എന്താണ്? ഇതൊക്കെ ആര് ചോദിക്കാണ്? പ്രകാശാനന്ദ സരസ്വതി മഹാപ്രഭുവിനോട് ചോദിച്ചു. അപ്പൊ പ്രകാശാനന്ദ സരസ്വതിയുടെ ഈ അന്വേഷണാനന്തരം മഹാപ്രഭു വിനയപൂർവ്വം ഇപ്രകാരം പ്രതിവചിച്ചു. അപ്പൊ മഹാപ്രഭു എന്ത് ചെയ്തു? പ്രകാശാനന്ദ സരസ്വതിയുടെ ഈ അന്വേഷണത്തിന് എങ്ങനെയാണ് പ്രതികരിച്ചത്? ഒരു മഹാമൂഢനാകയാൽ ഞാൻ വേദാന്ത പഠനത്തിന് പകരം സങ്കീർത്തന പ്രസ്ഥാനം സ്വീകരിച്ചു. മഹാപ്രഭു എന്താ പറഞ്ഞത്? ഞാനൊരു മഹാമൂഢനാണ്, ഞാനൊരു മഹാമൂഢനാണ്, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു? വേദാന്ത പഠനത്തിന് പകരം സങ്കീർത്തന പ്രസ്ഥാനം സ്വീകരിച്ചു. വേദാന്ത പഠനത്തിന് യോഗ്യതയില്ലാത്ത ഈ യുഗത്തിലെ അസംഖ്യ മൂഢന്മാരിൽ ഒരാളായി മഹാപ്രഭു ഇപ്രകാരം സ്വയം ചിത്രീകരിച്ചു. അപ്പൊ ഈ യുഗത്തില് വേദാന്ത പഠനത്തിന് യോഗ്യതയില്ലാത്ത അനേകം മൂഢന്മാരിൽ ഒരാളായിട്ടാണ് മഹാപ്രഭു എന്ത് ചെയ്തത്? പ്രകാശാനന്ദ സരസ്വതിയുടെ മുന്നില് തന്നെ അവതരിച്ചത്, തന്നെ പറ്റി അവതരിപ്പിച്ചത്. അങ്ങനെ മൂഢന്മാർ വേദാന്ത പഠനത്തിൽ മുഴുകുന്നത് കാരണം സമൂഹത്തിൽ വളരെയധികം കോട്ടം സംഭവിക്കുന്നുണ്ട്. മഹാപ്രഭു ഇപ്രകാരം തുടർന്നു. കാരണം മൂഢന്മാര് അറിവില്ലായ്മ നമ്മൾ പറയില്ല, അതായത് അറിയുന്നതിന് ഒന്നും മനസ്സിലാകാതെ നമ്മൾ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിൽ മേലെ നമ്മൾ അത് ചെയ്യാതിരിക്കുകയാണെന്ന് പറയില്ല. അതേപോലെ തന്നെ മൂഢന്മാര് വേദാന്ത പഠനത്തില് മുഴുകുന്നത് കാരണം എന്താ സംഭവിക്കുന്നത്? സമൂഹത്തിൽ വളരെയധികം കോട്ടം സംഭവിച്ചിട്ടുണ്ട്. മഹാപ്രഭു ഇപ്രകാരം തുടർന്നു. ഞാനൊരു മഹാമൂഢനാകയാൽ എന്റെ ആത്മീയ ഗുരു വേദാന്ത ദർശനത്തിൽ നിന്നും എന്നെ വിലക്കി. ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും എന്നെ മോചിപ്പിക്കാൻ ശക്തമായ ഭഗവാന്റെ തിരുനാമ ജപമാണ് എനിക്ക് അനുയോജ്യമെന്ന് അദ്ദേഹം അരുളി ചെയ്തു. എന്നിട്ട് ഇവിടെ എന്താ പറഞ്ഞ? മഹാപ്രഭുവിന്റെ ഗുരുവായിട്ടുള്ള ആത്മീയ ഗുരു എന്ന് പറഞ്ഞു വേദാന്ത ദർശനത്തിൽ നിന്ന് അദ്ദേഹത്തെ വിലക്കി. കാരണം മഹാപ്രഭു ഒരു മഹാമൂഢനാണെന്ന് മഹാപ്രഭു പറയാണ്. അപ്പൊ അതുകൊണ്ട് വിലക്കി. എന്നിട്ട് എന്ത് പറഞ്ഞു? ഭൗതിക ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ശക്തമായ ഭഗവാന്റെ തിരുനാമ ജപമാണ് നിനക്ക് യോജിച്ചതെന്ന് ആര് പറഞ്ഞു കൊടുത്തു? ആത്മീയ ഗുരു പറഞ്ഞു കൊടുത്തു എന്നുള്ളത് പ്രകാശാനന്ദ സരസ്വതിയോട് മഹാപ്രഭു പറഞ്ഞു. തിരുനാമ ജപത്തിലൂടെ ഭഗവാനെ വാഴ്ത്തുകയല്ലാതെ വേറെ യാതൊരു ധർമ്മവും ഈ കലിയുഗത്തിലില്ല. വെളിവാക്കപ്പെട്ട സർവധർമ്മ ശാസ്ത്രങ്ങളുടെയും അനുശാസനവും ഇതാണ്.
ബൃഹത് നാരദീയ പുരാണത്തിലെ ഒരു ശ്ലോകവും എന്റെ ആത്മീയ ഗുരു എന്നെ അഭ്യസിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു എന്താണ് പ്രകാശാനന്ദ സരസ്വതിയോട് പറഞ്ഞത്? തിരുനാമ ജപത്തിലൂടെ ഭഗവാനെ വാഴ്ത്തുകയല്ലാതെ വേറൊരു ധർമ്മവും ഈ കലിയുഗത്തിലില്ല. ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മോചിപ്പിക്കാനായിട്ട് ഭഗവാന്റെ ഏറ്റവും ശക്തമായത് എന്താണ്? തിരുനാമ ജപമാണ്. ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും ശക്തമായിട്ട് ഈ കലിയുഗത്തിൽ നിലനിൽക്കുന്നത്. അതാണ് ഏറ്റവും കലിയുഗത്തിന്റെ ധർമ്മം. അതാണ്. പിന്നെ എല്ലാ ധർമ്മങ്ങളും, സർവ്വധർമ്മശാസ്ത്രങ്ങളുടെയും അനുശാസനവും ഇതാണ്. പിന്നെ അത് മാത്രമല്ല, ബൃഹത് നാരദീയ പുരാണത്തിൽ ഒരു ശ്ലോകവും ആത്മീയ ഗുരു തന്നെ അഭ്യസിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അതും കൂടി പറഞ്ഞു. എന്താണ്? ഹരേർനാമ ഹരേർനാമൈവ കേവലം കലോ നാസ്തി നാസ്തിയേവ ഗതിരന്യതേ. ഹരേർനാമൈവ കേവലം കലോ നാസ്തിയേവ ഗതിരന്യതേ എന്ന്. ഇപ്രകാരം എന്റെ ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് ഞാൻ ഭഗവാൻ ഹരിയുടെ തിരുനാമം ജപിക്കുന്നു. ഇപ്രകാരം എന്റെ ആത്മീയ ഗുരു എന്താണോ പറഞ്ഞത് അതനുസരിച്ച് ഞാൻ എന്താ ചെയ്യുന്നത്? ഭഗവാൻ ഹരിയുടെ തിരുനാമം ജപിക്കുന്നു. മാത്രമല്ല, ഈ ദിവ്യനാമ നിമിത്തം ഞാൻ ഇപ്പോൾ ഉന്മത്തനായിരിക്കുകയാണ്. തിരുനാമം ജപിക്കുമ്പോഴെല്ലാം ഞാൻ എന്നെ തന്നെ വിസ്മരിച്ച് ഒരു ചിത്തരോഗിയെ പോലെ ചിലപ്പോൾ ചിരിക്കുകയും വിലപിക്കുകയും മറ്റു ചിലപ്പോൾ നൃത്തമാടുകയും ചെയ്യാറുണ്ട്. ഈ തിരുനാമ ജപം നിമിത്തം ഒരു ചിത്തരോഗിയായി മാറിയോ എന്ന് സംശയിച്ച് ഞാൻ എന്റെ ആത്മീയ ഗുരുവിനെ സമീപിച്ചു. തിരുനാമ ജപത്തിന്റെ യഥാർത്ഥ ഫലമാണിതെന്നും അത്യപൂർവമായി മാത്രം സ്പഷ്ടമാക്കപ്പെടുന്ന അതീന്ദ്രിയ വികാരമാണിതെന്നും അദ്ദേഹം അറിയിച്ചു. ജീവിതത്തിന്റെ പരമകാഷ്ഠയായ ഭഗവത് പ്രേമത്തിന്റെ ലക്ഷണമാണിത്. ഭഗവത് പ്രേമം മുക്തിയേക്കാൾ ശ്രേഷ്ഠമാണ്. മോക്ഷത്തെക്കാൾ ഉപരിയായ ഈ അതീന്ദ്രിയ അവസ്ഥയെ ആത്മസാക്ഷാത്കാരത്തിന്റെ പഞ്ചമഘട്ടം എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പോ ഇവിടെ എന്താ പറഞ്ഞത്? ഭഗവാൻ പറയാണ്, ചൈതന്യ മഹാപ്രഭു തന്റെ ആത്മീയ ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് ഞാൻ എന്ത് ചെയ്യാണ്? ഹരിയുടെ നാമം ജപിക്കുന്നു. മാത്രമല്ല, ആ നാമം ജപിക്കുമ്പോൾ അദ്ദേഹത്തിന് എന്താ മനസ്സിലാകുന്നത്? താൻ ഉന്മത്തനായിരിക്കുകയാണ്. തിരുനാമം ജപിക്കുമ്പോൾ എന്നെ തന്നെ ഞാൻ വിസ്മരിച്ച ഒരു ചിത്തരോഗിയെ പോലെ ഞാൻ ചിലപ്പോൾ ചിരിക്കും, ചിലപ്പോൾ ഞാൻ വിലപിക്കുകയും ചെയ്യും, ചിലപ്പോൾ ഞാൻ നൃത്തമാടുകയും ചെയ്യും. അങ്ങനെ സംശയം, ഞാനൊരു ചിത്തരോഗിയായി മാറിയോ എന്ന് സംശയിച്ച് ആത്മീയ ഗുരുവിനെ സമീപിച്ചപ്പോൾ അദ്ദേഹം എന്താ പറഞ്ഞത്? അതാണ് തിരുനാമ ജപത്തിന്റെ യഥാർത്ഥ ഫലം എന്ന്. കാരണം അത്യപൂർവമായിട്ട് സ്പഷ്ടമാകുന്ന ഒരു അതീന്ദ്രിയമായ ഒരു വികാരമാണതെന്ന് അദ്ദേഹം അറിയിച്ചു. ജീവിതത്തിന്റെ പരമകാഷ്ഠ അതെന്താണ്? ഭഗവത് പ്രേമം. അത് ഭഗവത് പ്രേമം എന്ന് പറയുന്നത് മുക്തിയേക്കാൾ ഉപരിയാണ് പറയുന്നത്. മുക്തിയേക്കാൾ ഉപരിയാണെന്ത്? ഭഗവത് പ്രേമം എന്ന് പറയുന്നത്. ഈ അതീന്ദ്രിയ അവസ്ഥ ആത്മസാക്ഷാത്കാരത്തിന്റെ പഞ്ചമഘട്ടം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ തിരുനാമ ജപത്താൽ ഒരാൾക്ക് ഈ ഭഗവത് പ്രേമാവസ്ഥ പ്രാപ്തമാകുന്നു. ഭാഗ്യവശാൽ എനിക്ക് ഈ അനുഗ്രഹം ലഭിച്ചു. അപ്പോ ഭഗവാന്റെ ആ നാമജപത്തിലൂടെ എന്താണ്? ആ ആത്മീയമായ ആനന്ദം അനുഭവിക്കാനായിട്ട് ആർക്ക് സാധിക്കുന്നു എന്ന് പറയാണ്? മഹാപ്രഭുവിന് സാധിക്കുന്നു എന്ന് ഇവിടെ പറയാണ്. മഹാപ്രഭുവിന്റെ ഈ പ്രസ്താവന ശ്രവിച്ച മായാവാദി സന്യാസി തിരുനാമ ജപത്തിനോടൊപ്പം വേദാന്ത സൂത്രവും അഭ്യസിക്കുന്നതിൽ എന്ത് ഹാനിയാണ് സംഭവിക്കുക എന്ന് ആരാഞ്ഞു. ഇപ്പോ പ്രകാശാനന്ദ സരസ്വതി എന്നിട്ടും വിട്ടില്ല. എന്നിട്ട് മഹാപ്രഭുവിനോട് എന്താ ചോദിച്ചത്? ശരി, അതൊക്കെ അപ്പൊ ഇനി ഈ നാമജപത്തിന്റെ കൂടെ വേദാന്ത സൂത്രവും അഭ്യസിക്കുന്നത് കൊണ്ട് എന്ത് ഹാനിയാണ് സംഭവിക്കുക എന്ന് ആരാഞ്ഞു. നവദ്വീപിലെ മഹാപണ്ഡിതനായ, മുമ്പ് നിമായി പണ്ഡിതൻ എന്ന് പേര് കേട്ട മഹാപ്രഭു ഒരു മൂഢനായി സ്വയം ചിത്രീകരിക്കുന്നത് നിശ്ചയമായും ഒരു പ്രത്യേക ഉദ്ദേശത്തോടെ ആയിരിക്കുമെന്ന് പ്രകാശാനന്ദ സരസ്വതിക്ക് ബോധ്യമായിരുന്നു. സന്യാസിയുടെ ഈ വിധത്തിലുള്ള അന്വേഷണം ശ്രവിച്ച മഹാപ്രഭു പുഞ്ചിരി തൂക്കിക്കൊണ്ട്, ബഹുമാന്യരെ, വിരോധമില്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ അന്വേഷണങ്ങൾക്ക് ഉത്തരമരുളാമെന്ന് അരുളി ചെയ്തു. അപ്പോ മഹാപ്രഭുവിന്റെ ഈ പ്രസ്താവന മായാവാദ സന്യാസിയായിട്ടുള്ള പ്രകാശാനന്ദ സരസ്വതിക്ക് മനസ്സിലായി അദ്ദേഹം സ്വയം മൂഢനായിട്ട് അഭിനയിക്കുകയാണെന്ന് അല്ലെ. കാരണം നിമായി പണ്ഡിതൻ എന്ന് പേര് കേട്ടതാണ് ആര്? മഹാപ്രഭു. ആ മഹാപ്രഭു എന്തെങ്കിലും ഒരു ഗൂഢമായിട്ടുള്ള എന്തെങ്കിലും ഉദ്ദേശം കൊണ്ടായിരിക്കാം
ഇങ്ങനെ പറയുന്നതെന്ന് ആർക്ക് ബോധ്യമായി? പ്രകാശാനന്ദ സരസ്വതിക്ക് ബോധ്യമായത് കൊണ്ട് അദ്ദേഹം അടുത്ത അന്വേഷണം ചോദിച്ചു. എന്താണ്, എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കാണ് അല്ലെ, ഇത് വേദാന്ത സൂത്രം അഭ്യസിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കും. അപ്പോ മഹാപ്രഭു പറയാണ്, ശരി, നിങ്ങൾ അന്വേഷിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അതിനും ഉത്തരം നൽകാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയാണ്, മഹാപ്രഭുവിന്റെ സത്യസന്ധമായ പെരുമാറ്റത്തിൽ പ്രീതി പൂണ്ട സന്യാസിമാർ അദ്ദേഹത്തിന്റെ യാതൊരു ഉത്തരവും തങ്ങളോടുള്ള നിന്ദയായി കരുതുകയില്ലെന്ന ഐക്യഖണ്ഡേന അഭിപ്രായപ്പെട്ടു. അനന്തരം മഹാപ്രഭു ഇപ്രകാരം അരുളി ചെയ്തു. അപ്പൊ മഹാപ്രഭു സത്യസന്ധമായ ഈ പെരുമാറ്റത്തിൽ പ്രീതി പൂണ്ടിട്ട സന്യാസിമാരെന്ന് പറഞ്ഞു. ഇപ്പൊ മഹാപ്രഭു ഇതിന് നൽകുന്ന ഉത്തരം എങ്ങനെയായാലും അത് തങ്ങളോടുള്ള നിന്ദയായിട്ട് തങ്ങൾ ഒരിക്കലും കരുതില്ല എന്ന് അവരെല്ലാവരും ഒരുമിച്ച് അഭിപ്രായപ്പെട്ടു. അപ്പൊ അത് പ്രകാരം മഹാപ്രഭു തന്റെ അഭിപ്രായം പറയാണ്. എന്തുകൊണ്ടാന്നുള്ളത്, അതീന്ദ്രിയനായ പരമദിവ്യോത്തമ പുരുഷന്റെ ഉച്ചരിക്കപ്പെട്ട അതീന്ദ്രിയ പദങ്ങൾ അഥവാ ധ്വനികൾ ഉൾക്കൊള്ളുന്നതാണ് വേദാന്ത സൂത്രം. അപ്പൊ വേദാന്ത സൂത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? അതീന്ദ്രിയനായ പരമദിവ്യോത്തമ പുരുഷനാൽ ഉച്ചരിക്കപ്പെട്ട അതീന്ദ്രിയമായ പദങ്ങള് അഥവാ ധ്വനികൾ എല്ലാം ഉൾക്കൊള്ളുന്നതാണ് എന്ത്? ഈ വേദാന്ത സൂത്രം വെച്ചിട്ടുണ്ടെങ്കിൽ വേദത്തിന്റെ ഒരു സൂത്രം ആണ്. ആകയാൽ പിഴവ്, വ്യാമോഹം, വഞ്ചന, കാര്യക്ഷമതയില്ലായ്മ തുടങ്ങിയ യാതൊരു മാനുഷിക ന്യൂനതകളും വേദാന്ത സൂത്രത്തിൽ ഉണ്ടാവുക സാധ്യമല്ല. അപ്പൊ വേദാന്ത സൂത്രത്തിൽ അതുകൊണ്ട് തന്നെ എന്തുണ്ടാകില്ല? പിഴവുണ്ടാവില്ല, വ്യാമോഹം ഉണ്ടാവില്ല, വഞ്ചന ഉണ്ടാവില്ല, കാര്യക്ഷമത ഉണ്ടാവില്ല. അങ്ങനെ മാനുഷികമായിട്ടുള്ള യാതൊരു ന്യൂനതകളും എന്തിൽ കാണാൻ സാധിക്കില്ല? വേദാന്ത സൂത്രത്തിൽ കാണാൻ സാധ്യമല്ല. ഉപനിഷത്ത് സന്ദേശമാണ് വേദാന്ത സൂത്രത്തിന്റെ പ്രതിപാദ്യം. അതിനാൽ അതിൽ പ്രതിപാദിച്ചിരിക്കുന്നതെല്ലാം യഥാരൂപത്തിൽ തന്നെ മഹത്തരമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്തില് പറഞ്ഞിരിക്കുന്നതാവാ? വേദാന്ത സൂത്രത്തില്. ശങ്കരാചാര്യരുടെ വ്യാഖ്യാനത്തിന് വേദാന്ത സൂത്രവുമായി യാതൊരു പ്രത്യക്ഷ ബന്ധവുമില്ല. അതുകൊണ്ട് ആ ഭാഷ്യം സർവ്വതിനെയും നശിപ്പിക്കുന്നു. എന്നിട്ട് അദ്ദേഹം എന്താ പറഞ്ഞത്? ശങ്കരാചാര്യരുടെ വ്യാഖ്യാനത്തിന് വേദാന്ത സൂത്രവുമായിട്ട് യാതൊരു പ്രത്യക്ഷ ബന്ധവുമില്ല. അതുകൊണ്ട് ആ ഭാഷ്യം സർവ്വതിനെയും നശിപ്പിക്കുന്നതാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സർവശ്രേഷ്ഠവും അതുല്യവും ഐശ്വര്യപൂർണവുമായതിനെ ബ്രഹ്മൻ എന്ന പദം സൂചിപ്പിക്കുന്നു. മുഖ്യ അർത്ഥത്തിൽ ബ്രഹ്മം അത്യന്തികം ഭഗവാൻ തന്നെയാണെങ്കിലും വക്രമായ വ്യാഖ്യാനങ്ങളാൽ അദ്ദേഹത്തിനെ നിരാകാരനായി സ്ഥാപിച്ചിരിക്കുന്നു. ഭഗവാന്റെ രൂപം, ദേഹം, ധാമം, പരിച്ഛദങ്ങൾ, സ്ഥാനമാനോപകരണങ്ങൾ തുടങ്ങി ആത്മീയ ലോകത്തിലുള്ള സർവ്വതും അതീന്ദ്രിയ പരമാനന്ദത്താൽ പരിപൂർണമാണ്. അവയെല്ലാം ശാശ്വതമായി ജ്ഞാനാത്മകവും പരമാനന്ദ പൂർണവുമാണ്. അപ്പോ സർവശ്രേഷ്ഠവും അതുല്യവും ഐശ്വര്യപൂർണമായതിന് കാരണം ഭഗവാൻ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാൻ തന്നെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത് അല്ലെ. ഭഗവാന്റെ ആ ജ്യോതിസ്, അതിനെയാണ് നമ്മൾ പറയുന്നത് ബ്രഹ്മം. ആ ബ്രഹ്മം എന്ന പദത്തിന് എന്താണ് പറയുന്നത്? അത്യന്തികമായിട്ട് അത് ഭഗവാൻ തന്നെയാണ്. പക്ഷെ അതിനെ വക്രമായ വ്യാഖ്യാനം കൊണ്ട് നിരാകാരനായിട്ട് സ്ഥാപിച്ചിരിക്കുകയാണ് എന്തില്? ശങ്കരാചാര്യർ. ആ ഭഗവാന്റെ രൂപം, ദേഹം, ധാമം, പരിച്ഛദങ്ങൾ, സ്ഥാനമാനോപകരണങ്ങൾ തുടങ്ങി ആത്മീയ ലോകത്തിലുള്ള സർവ്വതും അതീന്ദ്രിയ പരമാനന്ദത്താൽ പരിപൂർണമാണ്. അപ്പൊ എല്ലാതും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടതൊക്കെ എങ്ങനെയാണ്? പരിപൂർണമായിട്ടുള്ളതാണ്. അവയെല്ലാം ശാശ്വതമായി ജ്ഞാനാത്മകത്വവും പരമാനന്ദ പൂർണവുമായുള്ളതാണ്. എന്ത്? ഭഗവാനുമായിട്ട് ബന്ധമുള്ള ആത്മീയമായിട്ടുള്ള എല്ലാതും. പക്ഷെ വേദാന്തത്തെ ഇപ്രകാരം വ്യാഖ്യാനിച്ചതിൽ ശങ്കരാചാര്യർ ദോഷക്കാരനല്ല. എന്നാൽ ആരെങ്കിലും ആ ഭാഷ്യത്തെ അംഗീകരിച്ചാൽ ആ വ്യക്തിക്ക് തീർച്ചയായും സർവനാശമായിരിക്കും ഫലം. അപ്പോ ശങ്കരാചാര്യര് ശരി, അത് ചെയ്തത് ദോഷക്കാരനല്ല. പക്ഷെ മറ്റുള്ളവര് ആ ഭാഷ്യത്തെ സ്വീകരിക്കുന്നവരെന്താണ്? അവർക്ക് നാശമായിരിക്കും സംഭവിക്കുന്നത്. ആരെങ്കിലും പരമദിവ്യോത്തമ പുരുഷന്റെ അതീന്ദ്രിയമായ ശരീരത്തെ ലൗകികമായി കരുതിയാൽ അവർ തീർച്ചയായും ഏറ്റവും വലിയ ഈശ്വര നിന്ദയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് പ്രകാരം ആരെങ്കിലും ഭഗവാനെ സാധാരണ ഒരു മനുഷ്യനായിട്ട് അല്ലെങ്കിൽ ഭഗവാന്റെ അതീന്ദ്രിയമായ ശരീരത്തെ ഭൗതിക ശരീരമായിട്ട് കരുതുകയാണെങ്കിൽ അവർ ചെയ്യുന്നത് എന്താണ്? ഏറ്റവും വലിയ ഈശ്വര നിന്ദയാണ് ചെയ്യുന്നത്. ജഗന്നാഥപുരിയിൽ എപ്രകാരമാണോ ഭട്ടാചാര്യരുമായി സംവാദത്തിൽ ഏർപ്പെട്ടത്, അപ്രകാരം മഹാപ്രഭു സന്യാസിയുമായി സംഭാഷണത്തിൽ ഏർപ്പെട്ട് ശക്തിയുക്തമായ വിതർക്കങ്ങളിലൂടെ വേദാന്ത സൂത്രത്തിന്റെ
മായാവാള വ്യാഖ്യാനത്തെ നിഷ്ഫലമാക്കി. അങ്ങനെ പ്രകാരം ജഗന്നാഥപുരിയില് ഭട്ടാചാര്യരുമായിട്ട് സംവാദത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ ശക്തിയുക്തമായ തർക്കങ്ങളിലൂടെ എന്ത് ചെയ്തു? വേദാന്ത സൂത്രത്തിന്റെ ആ മായാവാദ വ്യാഖ്യാനത്തെ മഹാപ്രഭു നിഷ്ഫലമാക്കി. അവിടെ സന്നിഹിതരായ സർവ്വ സന്യാസിമാരും മഹാപ്രഭു സാക്ഷാൽ വേദമൂർത്തിയും പരമദിവ്യോത്തമ പുരുഷൻ തന്നെയാണെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. അപ്പൊ ഇത്രയൊക്കെ ആയപ്പോ അവിടെ കൂടി എല്ലാ സന്യാസിമാരും എന്താ പറഞ്ഞത്? മഹാപ്രഭു ആരാണ്? വേദമൂർത്തിയാണ്, പരമദിവ്യോത്തമ പുരുഷനാണെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. എല്ലാ സന്യാസിമാരും ഭക്തി മാർഗത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുകയും ഭഗവാൻ ശ്രീകൃഷ്ണന്റെ തിരുനാമം സ്വീകരിച്ച് അംഗീകരിക്കുകയും ചെയ്തു. അപ്പോ അവർക്ക് ആ ശരിയായ രീതിയിലൊരു ജ്ഞാനം കിട്ടിയപ്പോ ആ എല്ലാ സന്യാസിമാരും എന്താണ്? മായാവാദത്തിൽ നിന്ന് എന്തിലേക്ക് തിരിഞ്ഞു? വൈഷ്ണവ, അതായത് ഭഗവാനെ ആരാധിക്കാനായിട്ട് എല്ലാവരും തുടങ്ങി. അങ്ങനെ ഭഗവാന്റെ നാമം സ്വീകരിക്കാനായിട്ട് അവര് സ്വീകരിച്ച് അംഗീകരിച്ചു അതിനുശേഷം മഹാപ്രഭുവിനോട് ഒന്നിച്ച് പ്രസാദം ഭക്ഷിക്കുകയും ചെയ്തു. സന്യാസിമാരുടെ ഈ പരിവർത്തനത്തിന് ശേഷം വാരണസിയിൽ മഹാപ്രഭുവിന്റെ പ്രശസ്തി വാനോളം ഉയരുകയും ആയിരക്കണക്കിന് ജനങ്ങൾ മഹാപ്രഭുവിനെ നേരിട്ട് ദർശിക്കുവാൻ എത്തിച്ചേരുകയും ചെയ്തു. ഇപ്രകാരം മഹാപ്രഭു ശ്രീമദ് ഭാഗവത ധർമ്മത്തിന്റെ അടിസ്ഥാന പ്രാധാന്യം സ്ഥാപിക്കുകയും മറ്റ് ആത്മീയ സാക്ഷാത്കാര സമ്പ്രദായങ്ങളെ പരാജയപ്പെടുത്തുകയും ചെയ്തു. അനന്തരം വാരണസിയിലെ എല്ലാ ജനങ്ങളും അതീന്ദ്രിയ സങ്കീർത്തന പ്രസ്ഥാനത്തിൽ നിമജ്ജിതരായി. അപ്പോ ഇദ്ദേഹം ഇത് ഇങ്ങനെ ചെയ്തപ്പോ എന്താണ്? അവിടുത്തെ മായാവാദ സന്യാസികളും മുഴുവനും അവർക്കെല്ലാം പരിവർത്തനം സംഭവിച്ച് അവരെല്ലാവരും ഏതിലേക്ക് തിരിഞ്ഞു? ഭക്തി മാർഗത്തിലേക്ക് തിരിഞ്ഞു. അതായത് ഭഗവാന്റെ നാമത്തെ അംഗീകരിക്കാനായിട്ട് അവർക്ക് സാധിച്ചു. പിന്നെ മഹാപ്രഭുവിനോടൊപ്പം അവരിന്ന് പ്രസാദം ഭക്ഷിച്ചു. അതിനുശേഷം എന്താണ്? മഹാപ്രഭുവിന്റെ പ്രശസ്തി അവിടെ എല്ലാവരിലും എത്താനായിട്ട് തുടങ്ങി. അപ്പൊ അവിടെ മുഴുവനും മഹാപ്രഭുവിന്റെ പ്രശസ്തി എല്ലാവരിലും എത്തി. മഹാപ്രഭുവിനെ നേരിട്ട് ദർശിക്കാനായിട്ട് ജനങ്ങള് എത്തിച്ചേർന്നു. മഹാപ്രഭു എന്താ ചെയ്തപ്പോ ഭാഗവത ധർമ്മത്തിന്റെ അടിസ്ഥാന പ്രാധാന്യം സ്ഥാപിച്ച് ആത്മീയ സാക്ഷാത്കാര സമ്പ്രദായങ്ങളെ പരിചയപ്പെടുത്തി. അനന്തരം വാരണസിയിലെ എല്ലാ ജനങ്ങളും ഈ സങ്കീർത്തന പ്രസ്ഥാനത്തെ അംഗീകരിച്ചു. ഹരേ കൃഷ്ണ. ഇതും കൂടി വായിക്കാൻ പറ്റുമോ? വായിക്കതും കൂടി. മഹാപ്രഭു വാരണസിയിൽ വസിക്കുന്ന കാലം സനാതന ഗോസ്വാമിയും ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിച്ച് അവിടെ എത്തിച്ചേർന്നു. ബംഗാളിൽ നവാബ് ഹുസൈൻ ഷായുടെ ഗവൺമെന്റിൽ സംസ്ഥാന മന്ത്രിമാരിൽ ഒരാളായിരുന്നു ആരാണ്? സനാതന ഗോസ്വാമി. അദ്ദേഹം സേവനത്തിൽ നിന്ന് വിരമിക്കുന്നതിൽ ഹുസൈൻ ഷാ വൈമനസ്യം കാട്ടുകയാൽ ഔദ്യോഗിക സേവനത്തിൽ നിന്നും വിടവാങ്ങാൻ അദ്ദേഹത്തിന് അല്പം പ്രയാസം നേരിടേണ്ടി വന്നു. എങ്കിലും അദ്ദേഹം വാരണസിയിൽ എത്തിച്ചേരുകയും മഹാപ്രഭു അദ്ദേഹത്തെ ഭക്തിയുത സേവന തത്വങ്ങൾ അഭ്യസിപ്പിക്കുകയും ചെയ്തു. അപ്പോ മഹാപ്രഭു വാരണസിയിൽ താമസിച്ച കാലത്താണ് സനാതന ഗോസ്വാമി, രൂപഗോസ്വാമിയുടെ സഹോദരനായിട്ടുള്ള സനാതന ഗോസ്വാമിയും ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന്, കാരണം അദ്ദേഹം എവിടെയായിരുന്നു? ഈ ഹുസൈൻ ഷായുടെ മന്ത്രിസഭയിലൊരു അംഗമായിരുന്നു അല്ലെ. അപ്പൊ ഈ നവാബ് ഹുസൈൻ ഷായുടെ ഗവൺമെന്റിൽ നിന്ന് ഒരു അംഗമായിരുന്നു അദ്ദേഹം. വളർന്ന റിട്ടയർമെന്റ് കൊടുത്തപ്പോ അദ്ദേഹത്തിന് കൊടുക്കാനായിട്ട് തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം അത് പ്രയാസപ്പെടേണ്ടി വന്നു അദ്ദേഹത്തിന്. അവിടെ നിന്ന് നമുക്ക് ആ റിട്ടയർമെന്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഹുസൈൻ ഷാ അവിടെ വൈമനസ്യം കാട്ടി. അതുകൊണ്ട് തന്നെ ഔദ്യോഗിക സേവനത്തിൽ നിന്നും വിടവാങ്ങാനായിട്ട് കുറച്ച് പ്രയാസം നേരിടേണ്ടി വന്നു. എങ്കിലും അദ്ദേഹം എന്ത് ചെയ്തു? വാരണസിയിൽ എത്തിച്ചേർന്ന് മഹാപ്രഭു അദ്ദേഹത്തെ ഭക്തിയുത സേവന തത്വങ്ങൾ അഭ്യസിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം ജീവസത്തയുടെ സ്വാഭാവിക അവസ്ഥ ഭൗതിക അവസ്ഥയിലുള്ള അവയുടെ ബന്ധനം കാരണം അതിനുശേഷം ജീവസത്തയുടെ സ്വാഭാവിക അവസ്ഥ ഭൗതിക അവസ്ഥയിലുള്ള അവയുടെ ബന്ധനം കാരണം പരമ ദിവ്യോത്തമ പുരുഷനുമായുള്ള ശാശ്വത ബന്ധം, പരമ ദിവ്യോത്തമ പുരുഷന്റെ അതീന്ദ്രിയ പദവി, ഭഗവാന്റെ വിവിധ അവതാരങ്ങൾ, അവയുടെ വികാസങ്ങൾ, പ്രപഞ്ചത്തിലെ നാനാ ദിക്കുകളുടെയും നിയന്ത്രണം, ഭഗവാന്റെ അതീന്ദ്രിയ ധാമത്തിന്റെ ഘടന, ഭക്തിയുത സേവന പ്രവർത്തനങ്ങൾ, അവയുടെ പുരോഗതിയുടെ വിവിധ ഘട്ടങ്ങൾ, ആത്മീയ പരിപൂർണതയുടെ പ്രാപ്തിക്കായുള്ള നിയമങ്ങളും നടപടിക്രമങ്ങളും, വിവിധ യുഗങ്ങളിലെ
അവതാര ലക്ഷണങ്ങൾ, ധർമ്മശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഓരോ യുഗങ്ങളിലെയും ഭഗവാന്റെ അവതാരങ്ങളെ അറിയുന്നത് എങ്ങനെ എന്നിവയെ കുറിച്ചെല്ലാം മഹാപ്രഭു അദ്ദേഹത്തെ പഠിപ്പിച്ചു. അപ്പൊ കുറെ കാര്യങ്ങൾ എന്ത് ചെയ്തു? മഹാപ്രഭു ആർക്ക് പഠിപ്പിച്ചു കൊടുത്തു? സനാതന ഗോസ്വാമിക്ക് പറഞ്ഞു കൊടുത്തു. എന്തൊക്കെയാണ് പറഞ്ഞത്? ഭഗവാന് പരമദിവ്യോത്തമ പുരുഷനുമായിട്ടുള്ള ശാശ്വത ബന്ധത്തെ കുറിച്ച്, ഭഗവാന്റെ അതീന്ദ്രിയമായ പദവിയെ കുറിച്ച്, ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച്, അതിന്റെ വികാസങ്ങളെ കുറിച്ച്, പിന്നെ പ്രപഞ്ചത്തിന്റെ നാനാദിക്കുകളുടെയും നിയന്ത്രണത്തെ കുറിച്ച്, ഭഗവാന്റെ അതീന്ദ്രിയമായ ധാമത്തിന്റെ ഘടനയെ കുറിച്ച്, ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങളെ കുറിച്ച്, അതിന്റെ പുരോഗതിയെ കുറിച്ചും, അതിന്റെ പല ഘട്ടങ്ങളെ കുറിച്ചും, പിന്നെ പരിപൂർണതയുടെ പ്രാപ്തിക്കായുള്ള നിയമങ്ങളെ കുറിച്ചും, നടപടിക്രമങ്ങളെ കുറിച്ചും, പിന്നെ വിവിധ യുഗങ്ങളിലുള്ള ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച്, ധർമ്മശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തില് ഓരോ യുഗത്തിലും ഭഗവാന്റെ അവതാരങ്ങൾ അറിയുന്നത് എങ്ങനെയാണ് എന്നതിനെ കുറിച്ചെല്ലാം മഹാപ്രഭു പഠിപ്പിച്ചു കൊടുത്തു. ആരെ? സനാതന ഗോസ്വാമിയെ പഠിപ്പിച്ചു കൊടുത്തു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം